സാധാരണ ചുമയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു കഫ് സിറപ്പ് തയ്യാറാക്കി കുടിച്ചു നോക്കുക. നന്നായിട്ട് നമുക്ക് തൊണ്ടയിലെ അസ്വസ്ഥതയും അതേപോലെ ചുമയൊക്കെ കുറയാനായിട്ട് ഇത് സഹായിക്കും. പ്രത്യേകിച്ച് ഡ്രൈ കഫ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശാന്തമാകാനായിട്ട് ഇതൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്കിതിന് 3-4 ചേരുവകൾ മാത്രം മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ഈ കഫ് സിറപ്പിന് വേണ്ടിയിട്ടുള്ള ചേരുവകളെന്നും എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക എന്നും നോക്കാം. കഫ് സിറപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇഞ്ചി, തേൻ, നാരങ്ങ, ഒലീവ് ഓയിൽ എന്നിവയാണ് ആവശ്യമുള്ളത്. ആദ്യം നന്നായിട്ട് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പ്രതിരോധ ശേഷിക്ക് ഇഞ്ചി നല്ലതാണ്. മാത്രമല്ല തൊണ്ടയിലെ അസ്വസ്ഥതകൾ ശാന്തമാക്കാനും ഇഞ്ചി സഹായിക്കും. വേദനകൾ കുറയ്ക്കാനും ഇഞ്ചി നല്ലതാണ്. ഇനി നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇഞ്ചി. ഇതിനി നന്നായിട്ട് അരിപ്പയിലിട്ട് അരിച്ച് നീര് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഇതിൽ 1 സ്പൂൺ നീര് ആവശ്യമാണ്. അപ്പോൾ 1 സ്പൂൺ ഇഞ്ചി നീര് നമ്മളിവിടെ അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പകുതി ഭാഗം നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. പകുതി മുഴുവൻ വേണമെന്നില്ല, 1 സ്പൂൺ അളവിന് നാരങ്ങാ നീര് മാത്രം മതി. ഈ നാരങ്ങാ നീരിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് നമ്മുടെ തൊണ്ടയിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങാ നീരൊഴിച്ച് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കൊരു 1/4 സ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്തെങ്കിലും ചുമയുടെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഈ ഒലീവ് ഓയിൽ നല്ലതാണ്. അപ്പോൾ ഒലീവ് ഓയിൽ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് 1 സ്പൂണോളം തേൻ കൂടെ ചേർത്ത് കൊടുക്കാം. തേൻ വെറുതെ മധുരത്തിന് വേണ്ടി മാത്രം ചേർക്കുന്നതല്ല, നമ്മുടെ തൊണ്ടയിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാനായിട്ട് തേൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് നല്ല ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റിയെടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും, ഒരു സിറപ്പ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു സിറപ്പ് കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുമയോ കഫക്കെട്ടോ ഒക്കെ ഉള്ള സമയത്ത് ഈ ഒരു സിറപ്പ് കുടിച്ചാൽ മതി. അപ്പോൾ ഇത് ഇനി നമുക്ക് ഒരു ദിവസം 2 സ്പൂൺ വീതം വെച്ചിട്ട് 2 നേരം കഴിക്കണം. തൊണ്ടയിലെ അസ്വസ്ഥതകളൊക്കെ കുറയാനും അതുപോലെ ചുമ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും നല്ലതാണ് ഈ കഫ് സിറപ്പ്. സാധാരണ ചുമയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു കഫ് സിറപ്പ് തയ്യാറാക്കി കുടിച്ചു നോക്കുക. നന്നായിട്ട് നമുക്ക് തൊണ്ടയിലെ അസ്വസ്ഥതയും അതേപോലെ ചുമയൊക്കെ കുറയാനായിട്ട് ഇത് സഹായിക്കും. പ്രത്യേകിച്ച് ഡ്രൈ കഫ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശാന്തമാകാനായിട്ട് ഇതൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ട്. നിങ്ങളും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കൂടിയ ചുമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സിനായിട്ട് സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.